ഹായ് ഫ്രണ്ട്സ്, വെൽക്കം. ഇന്ന് നമ്മൾ ചെറുപയറും ഉരുളക്കിഴങ്ങും വെച്ചൊരു നല്ല ടേസ്റ്റി സ്നാക്കാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് ചെറുപയർ 3 മണിക്കൂർ മുമ്പേ തന്നെ കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉരുളക്കിഴങ്ങും സവാളയും വേണം. അപ്പോൾ ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും കൂടി ചേർക്കാം. പച്ചമുളക് വേണമെങ്കിൽ കൂടി ചേർക്കാം, നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർക്കാം. കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഇനി ഇതിലോട്ട് 1 കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു കപ്പിലാണ് ചെറുപയർ എടുത്തിരിക്കുന്നത്. ചെറുപയറും കൂടി ഇതേ ജാറിലേക്ക് തന്നെ ചേർക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം ചേർക്കാം. ഏകദേശം ഒരു 3-4 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. ഒരുപാട് വെള്ളം ചേർക്കണ്ട. അപ്പോൾ ഇതുപോലെ വേണം അരച്ചെടുക്കാനായിട്ട്. ഒരുപാടങ്ങ് പേസ്റ്റ് അല്ല, കുറച്ച് തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും, ഈ ഒരു രീതിയിൽ വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 3/4 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ചേർക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇതിലോട്ട് ഒരു വലിയ സവാള കനം കുറഞ്ഞ് സ്ലൈസ് ചെയ്തെടുത്തതാണ്. അതും കൂടി കൈവച്ച് ഇതുപോലെ ഒന്ന് ഞെരടി ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ 2 വലിയ ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞ് നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ചേർക്കാം. ഉരുളക്കിഴങ്ങ് ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് കനം കുറയ്ക്കേണ്ട, അതേസമയം ഒരുപാട് കട്ടിയായിട്ടുമല്ല ഉള്ളത്. ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഇനി കുറച്ച് കരിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ കൈ വെച്ച് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ലതുപോലെ തന്നെ ഞെരടിയെടുക്കുക. നമ്മൾ ചെറുപയർ അരയ്ക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ചേർക്കരുത്. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ഉരുളക്കിഴങ്ങും സവാളയും ചേർത്ത കാരണം ഇതിൽ നിന്ന് വെള്ളം വിട്ടുവരും. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് അരിപ്പൊടി ചേർക്കാം. ഏകദേശം ഒരു 2 വലിയ ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ക്രിസ്പിനെസ്സും കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതുപോലെ നല്ല ഡ്രൈ ആക്കി വേണം കുഴച്ചെടുക്കാനായിട്ട്. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാകാൻ പാടില്ല, അപ്പോഴേ ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതിനി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതുപോലെ കുറച്ച് മാവ് ഇതുപോലെ എടുത്ത് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് അങ്ങ് ടൈറ്റ് ആക്കണ്ട. കുറച്ചെടുത്ത് കയ്യിൽ വെറുതെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇതുപോലെ ഓരോന്നും ഇട്ട് കൊടുക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. പിന്നെ ഇത് ഇട്ടപാടെ തന്നെ ഇട്ട് ഇളക്കരുത്. ഒന്ന് സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞതിന് ശേഷം വേണം മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ഇട്ടപാടെ ഇട്ട് ഇളക്കുമ്പോൾ എല്ലാം കൂടി വിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ 2 സൈഡും നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്കെടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടാണുള്ളത്. ബാക്കിയുള്ളതും ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഉരുളക്കിഴങ്ങും സവാളയൊക്കെ ചേർത്താണ് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അതുപോലെ നല്ല ക്രിസ്പി ആയിരിക്കും. അപ്പോൾ ഈ ഒരു സ്നാക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്